session of these gatherings. ഈ കൂടി വരവിന്റെ ആദ്യ മീറ്റിംഗിൽ നിന്ന് നാം കേട്ടുവന്നതുപോലെ God's greatest need today is for a remnant in and through whom God can reach his end and fulfill all that he has purposed in his son. കർത്താവിന്റെ ഈ സമയത്തെ ആവശ്യം തനിക്കൊരു ശേഷിപ്പ് വേണമെന്നുള്ളതാണ്. അവരിലൂടെയാണ് ദൈവം തൻ്റെ ഉദ്ദേശങ്ങളെ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് കൊണ്ടുവരുവാൻ പദ്ധതി ഇട്ടിട്ടുള്ളത്. ഈവൻ ഇഫ് വി ആർ നോട്ട് ഏബിൾ ടു റീറ്റെയിൻ മെനി തിങ്സ് വി ഹാവ് ഹേർഡ് ഇൻ ദിസ് ക്യാമ്പ് മീറ്റിംഗ്സ് ഈ ക്യാമ്പ് മീറ്റിംഗിലെ കേട്ട പല കാര്യങ്ങളെയും ചിലപ്പോൾ നമുക്ക് സംഗ്രഹിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും Let one thing register deep within you. ഒരു കാര്യം വളരെ വ്യക്തമായി നമ്മുടെ ഹൃദയങ്ങളിൽ പതിയണം. And that is God has a need. ദൈവത്തിന് ഒരു ആവശ്യമുണ്ട് എന്നതാണ്. He is in need of a remnant people. ഒരു ശേഷിപ്പായ ജനത്തെ ദൈവത്തിന് ആവശ്യമാണ്. A people who will come into that intimacy with him. കർത്താവിനോടുള്ള അടുപ്പത്തിൽ വരുന്ന ഒരു ജനത്തിന് ദൈവത്തിന് ആവശ്യമാണ്. A people who will bear his testimony. കർത്താവിന്റെ സാക്ഷ്യത്തെ വഹിക്കുന്ന ഒരു ജനത്തെ തനിക്ക് ആവശ്യമാണ്. And will be instrumental in fulfilling all that the Father has desired in his son. തന്റെ പുത്രനിൽ പിതാവ് ആഗ്രഹിച്ച പിതാവ് ഉദ്ദേശിച്ച എല്ലാറ്റിനെയും നിറവേറ്റുന്നതിന് ഒരു ഉപകരണമായി തീരുന്ന ഒരു ശേഷിപ്പിനെയാണ് തനിക്ക് ആവശ്യം. And God's call upon us as individuals and as body of believers is that we may be part of God's remnant in these end times. വ്യക്തിപരമായും സംഘടിതമായും നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആഗ്രഹം ഈ അന്ത്യനാളുകളിൽ നാം ആ ശേഷിപ്പിന്റെ ഒരു ഭാഗമായിരിക്കണം എന്നതാണ്. And we heard many things from God's word in this direction. ഈ ദിശയിലെ ദൈവവചനത്തിൽ നിന്ന് പല കാര്യങ്ങളും നാം കേൾക്കുകയുണ്ടായി. We saw from the book of John യോഹന്നാന്റെ ലേഖനത്തിൽ നാം that the desire of God is that his remnant may continue to bear the testimony of the Lord in these days. ദൈവത്തിന്റെ ആഗ്രഹം തന്റെ ശേഷിപ്പ് കർത്താവിന്റെ സാക്ഷ്യത്തെ വഹിക്കണം എന്നതാണ്. Majority of God's people They want to only remain in the place of possessing that life but would not desire to go beyond into that place of expressing and manifesting the life. ദൈവജനങ്ങൾ ഭൂരിപക്ഷവും തങ്ങൾക്ക് അവകാശമായി ലഭിച്ച ജീവിതത്തിൽ ജീവനിൽ സന്തുഷ്ടരാണ്. അതിനെ പ്രകടമാക്കുന്നതിനോ അതിനെ വെളിപ്പെടുത്തുന്നതിനോ അവർ ആഗ്രഹിക്കുന്നില്ല. We heard that this life is to be lived before the Father. It is to be expressed before the Father. ഈ ജീവനെ നാം ദൈവത്തിന് മുമ്പിൽ ജീവിക്കണമെന്നും ദൈവത്തിന് മുമ്പിൽ വെളിപ്പെടുത്തണമെന്നും നാം കേട്ടു. And then we are to live before one another, to be expressed before one another. നാം അന്യോന്യം ഈ ജീവനെ വെളിപ്പെടുത്തേണ്ടതുണ്ട് എന്ന് നാം കേട്ടു. And we also see that we have to express it in this wicked world. Where the wicked one is ruling the prince of this world dushtan bharikina ee dushta logathilum ee jeevane nam velippaduthanadundu ennu devam nammodu samsarichu. And we saw clearly in 1 John chapter 1 onne yohanan onnam adhyayathil ninnu vyaktamayi nam kandathu if we walk in the light as he is in the light nam velichathil aayirikkunnathu pole nam velichathil nadakkunnuvengil then we have fellowship one with another appol namukku anyonyam kootayam undayirikkum. And the blood of Jesus Christ cleanseth us from all sin. കർത്താവ് യേശുക്രിസ്തുവിന്റെ സകല രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. And so we heard several things about even life and fellowship even last night. ഇന്നലെ ജീവനെക്കുറിച്ചും കൂട്ടായ്മയെക്കുറിച്ചും നാം കേട്ടു. That fellowship is not the ultimate thing. But life is antimamayada kootayame alla ennale jeevanana but with life we come into fellowship
എന്നാലും കൂട്ടായ്മയിലാണ് നാം ജീവനിലേക്ക് വരുന്നത്. And we also saw that fellowship works in relation to that life. ആ ജീവനോടുള്ള ബന്ധത്തിലാണ് കൂട്ടായ്മ പ്രവർത്തിക്കുന്നതെന്ന് നാം കണ്ടു. And we have seen the master stroke of the enemy. ശത്രുവിന്റെ ശക്തമായ പ്രഹരം എതിലാണെന്ന് നാം കണ്ടു. We have seen how the enemy has this strong and mighty weapon called death against life. ശത്രുവിന്റെ ഏറ്റവും വലിയ ആയുധം ജീവൻ എതിരായിട്ട് അവൻ ഉപയോഗിക്കുന്ന ആയുധം മരണമാണെന്ന് നാം കണ്ടു. But the Lord in his wisdom has given us a life that is able to overcome and swallow up even death. എന്നാൽ ദൈവം തന്റെ വലിയ ജ്ഞാനത്തിൽ നമുക്ക് മരണത്തെ വിഴുങ്ങിക്കളയുന്നതായി മരണത്തെ ജയിക്കുന്നതായി ജീവനെ നൽകി. The life of the fullness of the Son, that is the mightiest force in this world. പുത്രനായ യേശുക്രിസ്തുവിന്റെ ജീവന്റെ പൂർണ്ണ വെളിപ്പാടാണ് ഈ പ്രപഞ്ചത്തിലുള്ള ഏറ്റവും വലിയ ശക്തി. And the enemy knows that very, very well. ശത്രു ആ കാര്യം നന്നായി അറിയുന്നുണ്ട്. And we see how much the enemy is prepared to bring in death in every form against that life coming into its full expression. ആ ജീവൻ അതിന്റെ പൂർണ്ണ വെളിപ്പാടിൽ വരുന്നതിനായി എല്ലാ വിധത്തിലും ശത്രു അതിന് വിരോധമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, അതെ എതിർക്കുന്നുണ്ട് എന്ന് നാം കണ്ടു. Just underlining few thoughts to move on further. ഈ ചിന്തകളെ ഒന്ന് ഓർമ്മിപ്പിച്ചിട്ട് ഞാൻ തുടർന്ന് പോകാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. We heard very clearly how the enemy drives us away from fellowship. എങ്ങനെ ശത്രു നമ്മെ ഈ കൂട്ടായ്മയിൽ നിന്നും അകറ്റി നിർത്തുമെന്ന് നാം കണ്ടു. He is very subtle. ആ കാര്യത്തിൽ അവൻ തന്ത്രശാലിയാണ്. He has many ways and means. അവന് അതിനുവേണ്ടി പല രീതികളും പല വിധങ്ങളും പല വഴികളും ഉപയോഗിക്കാറുണ്ട്. And may God help us. അത് മനസ്സിലാക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. Our brother Raja challenged us to come into a place of a decision in our own lives. നമ്മുടെ ജീവിതത്തിലെ ഒരു തീരുമാനത്തിന്റെ സ്ഥാനത്തേക്ക് വരുന്നതിനായി ഇന്നലെ സഹോദരൻ നമുക്ക് മുമ്പാകെ സഹോദരൻ രാജ നമുക്ക് മുമ്പാകെ ഒരു വെല്ലുവിളിയെ വെച്ചു. And I believe that we all have really made a strong resolve, a resolute commitment in our lives to give ourselves to fellowship, that we might progress on in this life. ഈ ജീവനിലെ നാം വളരുന്നതിനും പുരോഗമിക്കുന്നതിനും കൂട്ടായ്മയ്ക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിനായി ഒരു തീരുമാനം നാം എടുത്തു എന്ന് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു. Yes. As we heard, the Holy Spirit is the custodian of all that the Father has. പിതാവിന്റെ പക്കലുള്ള സകലത്തിന്റെയും കാര്യസ്ഥൻ പരിശുദ്ധാത്മാവാണ്. And this Holy Spirit is able to help us to sense and feel the need even in the company or the fellowship of the saints. വിശുദ്ധന്മാരുടെ കൂട്ടായ്മയ്ക്കായുള്ള ആവശ്യത്തെ നമുക്ക് ബോധ്യപ്പെടുത്തുവാനും ആ കാര്യത്തെ നാം മനസ്സിലാക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. And as we give ourselves to walk in the light, വെളിച്ചത്തിൽ നടക്കുന്നതിനായി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, as he is in the light, അവൻ വെളിച്ചത്തിലായിരിക്കുന്നത് പോലെ വെളിച്ചത്തിൽ നടക്കുന്നതിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, we will experience that impelling of the Spirit to fellowship one with another. അന്യോന്യം കൂട്ടായ്മ ആചരിക്കുന്നതിന് കൂട്ടായ്മയിലായിരിക്കുന്നതിന് ആ പരിശുദ്ധാത്മാവ് നമ്മെ നിർബന്ധിക്കും. The Holy Spirit knows the need in the body of believers in the fellowship of the saints. വിശുദ്ധന്മാരുടെ കൂട്ടായ്മയിലെ ദൈവജനങ്ങളുടെ മധ്യയിലുള്ള ആവശ്യത്തെ പരിശുദ്ധാത്മാവിന് നന്നായി അറിയാം. The Holy Spirit knows the realm of spiritual relationship among the brethren or the body of believers. ശരീരമായ സഭയിലുള്ള സഹോദരന്മാരുടെ ഇടയിൽ വിശുദ്ധന്മാരുടെ ഇടയിലുള്ള എല്ലാ ബന്ധങ്ങളെയും പരിശുദ്ധാത്മാവിനെ നന്നായിട്ട് അറിയാം.
And if we are sensitive to that Holy Spirit, you know, we would be able to perceive and know and live accordingly in the body. പരിശുദ്ധാത്മാവിനോട് നാം സൂക്ഷ്മതയുള്ളവരാണെങ്കിൽ യെസ് ആ ആവശ്യത്തെ അറിഞ്ഞുകൊണ്ട് അതേക്കുറിച്ച് ബോധമുള്ളവരായി ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. റിമെമ്പർ വൺ തിങ്, ഒരു കാര്യത്തെ നാം ഓർക്കണം. ദി ഇഞ്ചുറി ഓഫ് സ്പിരിച്വൽ ഫെലോഷിപ്പ് ഈസ് സംതിങ് ദാറ്റ് ദ എനിമി വോണ്ട്സ് ടു ബ്രിങ് അബൌട്ട് ഇൻ ദ ഫെലോഷിപ്പ് ഓർ ഇൻ ദ ബോഡി. കർത്താവിന്റെ ശരീരമായ സഭയിലുള്ള കൂട്ടായ്മയില് ഒരു ആഘാതം ഏൽപ്പിക്കുവാനാണ് ശത്രു താല്പര്യപ്പെടുന്നത്. That is the devil's stroke. അതാണ് ശത്രുവിന്റെ തന്ത്രം, അതാണ് ശത്രുവിന്റെ ആയുധം. To injure that expression of life. ആ ജീവന്റെ വെളിപ്പാടായ കൂട്ടായ്മയില് ഒരു മുറിവുണ്ടാക്കുക. The Holy Spirit is able to perceive and he will help us if we are sensitive in our lives. നമ്മുടെ ജീവിതത്തിൽ നാം സൂക്ഷ്മതയുള്ളവരാണെങ്കിൽ ആ കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. And that's why, brothers and sisters, we have to be so concerned about this life more than anything else as far as this call is concerned. നമ്മുടെ ഈ വെളിയില് നമ്മുടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും മേലായി ഈ ജീവനെ കുറിച്ച് നാം വിചാരമുള്ളവരായിരിക്കണം. ഐ കെൻ ടെസ്റ്റിഫൈ ടു ദിസ്. എനിക്ക് സാക്ഷി പറയുവാൻ കഴിയും. ഐ സിൻസിയർലി താങ്ക് ഗോഡ് ഫോർ ദ ഫെലോഷിപ്പ് ഓഫ് ദ സെയിന്റ്സ്. എന്റെ ജീവിതത്തിൽ വിശുദ്ധന്മാരുടെ കൂട്ടായ്മയ്ക്കായി ഞാൻ വ്യക്തിപരമായി ദൈവത്തോട് നന്ദി പറയുന്നുണ്ട്. When you are having a terrible time, ചിലപ്പോൾ ഭയങ്കര സമയങ്ങളൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ ഉള്ളപ്പോൾ, When I have been going through such trying times in my life, എന്റെ ജീവിതത്തിലെ പരീക്ഷയിലൂടെ പരീക്ഷിക്കപ്പെടുന്നതായ സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ, Time that the enemy has been pressing me out of measure, എന്നെ ശത്രു വളരെ ഞെരുക്കിയ സമയങ്ങളിൽ, ഇറ്റ്സ് നോട്ട് ദാറ്റ് യു ആർ ഇൻ ഗോഡ്സ് വർക്ക്, യു ആർ എ പ്രീച്ചർ, യു ആർ ഇൻ ദ മിനിസ്ട്രി, ദ എനിമി സേസ് ഓക്കേ ലെറ്റ് ഹിം ഗോ. നിങ്ങൾ ദൈവത്തിന്റെ വേലയിലായതുകൊണ്ടോ പ്രാസംഗികനായതുകൊണ്ടോ ഒന്നും ശത്രു അങ്ങനെ വെറുതെ നിങ്ങളെ വിടുകയില്ല. Rather, the pressures on such people are much more. Angane ullavarude mele sammartham valare adhigamaanu nu manasilakkanam. The pressures could be very very powerful upon your life. Nammude jeevathirulla sammartha sandarbha jeevathirulla sammarthangal valare veliyathayirikkum. And it is in such times that you really look for a time of fellowship with the saints. അങ്ങനെയുള്ള സമയങ്ങളിലാണ് വിശുദ്ധന്മാരുടെ ഒരു കൂട്ടായ്മ യഥാർത്ഥമായി നിങ്ങൾ ആഗ്രഹിക്കുന്നത്. And when you are in the gathering of the saints, what an emancipation that brings about in your spiritual man. അങ്ങനെയുള്ള ഒരു കൂട്ടായ്മയിൽ നിങ്ങൾ ആയിരിക്കുമ്പോൾ ആത്മീയ മനുഷ്യനിലെ ഒരു വലിയ വിടുതലെ ദൈവം കൊണ്ടുവരും. I have experienced that time and again in my life. എന്റെ ജീവിതത്തിൽ അത് വീണ്ടും വീണ്ടും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. What a renewal it brings about in your inner man. എത്ര വലിയൊരു പുതുപ്പിക്കലാണ് അത് നമുക്ക് നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരുന്നത്. You feel that you are pressed out of measure in many ways, many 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 things the enemy is out, lies and criticism and so many many things. പല വിധത്തിലും സമ്മർദ്ദത്തിലും ഞെരുക്കത്തിലും ആയിരിക്കുമ്പോൾ, ശത്രു നമ്മളെ ഞെരുക്കുമ്പോൾ, മറ്റുള്ളവർ നമ്മെ വിമർശിക്കുകയും കുറ്റം പറയുകയൊക്കെ ചെയ്യുമ്പോൾ, you know, you go through such persecution, you know, being slain by words of men,
അങ്ങനെയുള്ള പീഡനങ്ങളിലൂടെ കടന്നു പോകുകയും മനുഷ്യന്റെ വാക്കുകളാൽ അവൻ അവർ കൊല്ലുന്നതായ സമയത്ത് You see that a time of fellowship with the brethren, it brings a renewal in our lives. സഹോദരന്മാരുള്ള കൂട്ടായ്മ ഒരു പുതുപ്പിക്കലെ നമ്മുടെ ഉള്ളത്തിൽ കൊണ്ടുവരും. It brings about a great emancipation in your inner man. നമ്മുടെ ആന്തരിക മനുഷ്യനെ ഒരു വലിയ വിടുതലിനെ കൊണ്ടുവരും. The life rises up again. വീണ്ടും ജീവൻ നമുക്കുള്ള ഉയരുന്നതായി നാം കാണും. Whereas you thought, Lord, you know, it looks like it's so difficult to continue on this way. ഈ വഴിയിൽ മുന്നോട്ട് പോകുന്നത് വളരെ പ്രയാസകരമാണെന്ന് തോന്നുന്ന സമയങ്ങളുണ്ട്. It is not a matter of self pity. അതെ, നമ്മുടെ സ്വയ അനുകമ്പയിലായിരിക്കുന്ന ഒരു കാര്യമല്ലത്. But these battles are real because you are in the work of the Lord, you are standing for something that relates to the heart of God. ദൈവത്തിന്റെ ഹൃദയത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിൽക്കുമ്പോഴാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. And you see that you are pressed out of measure in many, many ways. പല വഴികളിൽ നമ്മുടെ കഴിവിനപ്പുറത്തായിട്ട് ആയി ഞെരുക്കപ്പെടാറുണ്ട്. I've been through many such situations. അങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു വന്നിട്ടുണ്ട്. Times so discouraged, Lord, how can I go for this meeting? What will I do there? ഞാൻ എങ്ങനെ ഈ മീറ്റിംഗിൽ കടന്നു പോകും? ഞാൻ ആ മീറ്റിംഗിൽ പോയി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്. I tell this to God's people in Delhi. I said, most of you have a choice. ഞാൻ ഡൽഹിയിലുള്ള ദൈവമക്കളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു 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 കാര്യം തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസരമുണ്ട്. On Sunday you come to the church, you have a choice. If you don't want to sing, you don't have to sing. You don't want to pray, you don't have to pray. ഞായറാഴ്ച ആരാധനയ്ക്ക് വന്നാൽ പാടണമെങ്കിൽ പാടാം, പാടണ്ടായെങ്കിൽ പാടണ്ട എന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക്. ഓ, ഷെയറിംഗ് ടെസ്റ്റിമണി, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കണ്ടായെങ്കിൽ പ്രാർത്ഥിക്കണ്ടായെന്ന് ഒരു അവസരം നിങ്ങൾക്കുണ്ട്. ഷെയറിംഗ് ദ ടെസ്റ്റിമണി വൺസ് ഇൻ 3 ഇയേഴ്സ്, സോ വേർ ഇസ് ദ ക്വസ്റ്റ്യൻ ഓഫ് ടെസ്റ്റിഫൈങ്? ദാറ്റ് ഈസ് നോട്ട് റൈറ്റ്. സോ യു ഹാവ് എ ചോയ്സ്. സാക്ഷ്യം പറയുന്നതും വേണമെങ്കിൽ ചെയ്യാം, വേണ്ട എന്ന് ഒരു ചെയ്യണ്ട. ബട്ട് ഹിയർ ദ ഹോൾ വീക്ക് യു ആർ ടോസ്ഡ് അബൌട്ട്, യു ആർ പ്രസ്ഡ് ഡൗൺ, പ്രസ്ഡ് ഔട്ട് ഓഫ് മെഷർ. ദേർ ഇസ് ഹാർഡ്ലി എനിതിങ് ഗോട്ട് ലൈഫ് സ്റ്റിൽ ഇൻ യു. And then comes a Sunday and you think, Lord, what am I going to do there? What will I share? What is the word? I have no courage to stand up before God's people, but I have no choice. ചില സമയങ്ങളിൽ വളരെ സമ്മർദ്ദത്തിൽ ഞാൻ ചോയ്സ് ആഴ്ചയുടെ ദിവസങ്ങൾ പല പ്രയാസങ്ങളിലൂടെ കടന്നു പോയിട്ട് ഞായറാഴ്ച ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ എന്ത് പങ്കുവയ്ക്കണമെന്ന് അറിയുന്നില്ല, എങ്ങനെ ദൈവജനങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ ബലമില്ലാത്ത ഒരവസ്ഥ. അപ്പോഴും തിരഞ്ഞെടുക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ല. Are you hearing? You are a people of great choice. നിങ്ങൾക്കെല്ലാവർക്കും കാര്യങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. You can get up and go. വേണമെങ്കിൽ എഴുന്നേറ്റ് പോവാം. ഐ കാനോട്ട് ഗോ. എനിക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റത്തില്ല. ഇറ്റ്സ് നോട്ട് ഗുഡ് ടു ബി പീപ്പിൾ ഓഫ് ചോയ്സ്. ഇറ്റ്സ് ഗുഡ് ടു റിയലൈസ് വി ഹാവ് നോ ചോയ്സസ് ഇൻ ലൈഫ്. തിരഞ്ഞെടുപ്പുള്ള ജനങ്ങളായിരിക്കുന്നത് അല്ല നല്ലത്, എന്നാൽ തിരഞ്ഞെടുപ്പ് ഇല്ലെന്ന് പേരിൽ അതാണ് നല്ലത്. ഇറ്റ്സ് ഗുഡ് ടു നോ ദാറ്റ് ഇൻ ക്രൈസ്റ്റ് വി ഹാവ് നോ ചോയ്സ്. ക്രിസ്തുവിൽ നമുക്ക് തിരഞ്ഞെടുപ്പൊന്നും ഇല്ലെന്ന് നാം മനസ്സിലാക്കണം. ദാറ്റ്സ് വെയർ വി ഫീൽ ആൻഡ് സെൻസ് the gravity of your binding with Christ and his purpose. ക്രിസ്തുവിനോടും ക്രിസ്തുവിന്റെ ഉദ്ദേശത്തോടുമുള്ള നിങ്ങളുടെ ബന്ധനത്തെ അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. That's where death works in the depths of your being. അവിടെ you have no choice. ആ ആന്തരികമായ ഇടങ്ങളിൽ മരണം പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് എന്നാലും തിരഞ്ഞെടുക്കാൻ ഒരു വഴിയില്ല. You have no choice to be offended. You have no choice to be angry. You have no choice to show what you want to show to others.
ഇടർച്ച കാണിക്കുവാനോ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുവാനോ ഒന്നും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. Amen. There are depths in Christ, and I can tell you, God will take you there. ക്രിസ്തുവിൽ ആഴങ്ങളുണ്ട്, ആഴങ്ങളിലേക്ക് ദൈവം നിങ്ങളെ നടത്തും. Saints, this calling is not all glamorous. ഈ വിളി ഇങ്ങനെ വലിയ പകട്ടൊന്നും ഉള്ളതല്ല. But it's full of glory. എന്നാൽ ഇത് മഹത്വമുള്ള that glory that comes by the way of the cross. അത് ക്രൂശിന്റെ വഴിയിലൂടെ വരുന്ന. But certainly it is not glamorous. എന്നാൽ അത് വലിയ പകട്ടൊന്നും ഉള്ളതല്ല. There's no choice here. ഇവിടെ നമുക്ക് തിരഞ്ഞെടുപ്പില്ല. But I thank God for the fellowship of the saints. വിശുദ്ധന്മാരുടെ കൂട്ടായ്മയ്ക്കായി ഞാൻ ദൈവത്തെ. And you thought the life is almost quenched. Such reproaches, such lies, such kind of reactions among people. ജീവൻ അണഞ്ഞു പോയെന്ന് തോന്നത്തക്ക രീതിയിലുള്ള നിന്ദകൾ, കുറ്റം പറച്ചിൽ, നുണ, all because of what you stand for. എല്ലാം കർത്താവിനായി നിൽക്കുന്ന കാരണത്താൽ. All because you declare something and you want to pursue that at any cost. അതിന്റെ കാരണം ദൈവത്തിന്റെ ആവശ്യങ്ങളെ നിങ്ങൾ പറയുകയും അതിനെ പിന്തുടരുകയും ചെയ്യുന്നതുകൊണ്ട്. You know, when you speak about this great truth of life, you are found yourself in a place of helplessness. ഈ ജീവനെ കുറിച്ച് സത്യത്തെ പറയുമ്പോൾ പലപ്പോഴും നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് കാണാറുള്ളത്. What did the people say when the Lord was on the cross? You saved yourself. You saved many, but now save yourself. കർത്താവ് യേശു ക്രിസ്തു ക്രൂശിൽ ആയിരുന്നപ്പോൾ എന്താണ് പറഞ്ഞത്? നീ അനേകരെ രക്ഷിച്ചല്ലോ, ഇപ്പോൾ ക്രൂശിൽ നിന്ന് ഇറങ്ങി നിന്നെ തന്നെ രക്ഷിക്കും. Helplessness. നിസ്സഹായ അവസ്ഥ. Why don't you? Why is your thing like this? എന്തുകൊണ്ടാണ് നിങ്ങളുടെ കാര്യം ഇങ്ങനെ ഇരിക്കുന്നത്? No answer. ഉത്തരമില്ല. You have no answer. അതിന് ഉത്തരമില്ല. You have no choice. തിരഞ്ഞെടുപ്പില്ല. But give yourself to the master. യജമാനൻ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. Walk this way. Tight-lipped. Cannot open your mouth. വാ തുറക്കാൻ പറ്റത്തില്ല. Cannot answer people. ജനങ്ങൾക്ക് ഉത്തരം പറയുവാൻ പറ്റത്തില്ല. But I want to tell you, where doth worketh life also. That life is the life that overcometh death. എവിടെ മരണം പ്രവർത്തിക്കുന്നു അവിടെ ജീവനും പ്രവർത്തിക്കും. ആ ജീവൻ മരണത്തെ ജയിക്കുന്ന ജീവനാണ്. I want to encourage the saints of God. That strength I could get in the company of saints. ഞാൻ ദൈവജനങ്ങളോട് പറയട്ടെ, ആ ശക്തി എനിക്ക് ലഭിച്ചത് വിശുദ്ധന്മാരുടെ കൂട്ടായ്മയിലാണ്. I am ever grateful to the saints of God with whom I am growing in this life and in this relationship. ഈ ജീവനിലും ഈ ബന്ധത്തിലും ഞാൻ ചേർന്ന് വളർന്ന എൻ്റെ സഹോദരന്മാർക്കായി ഞാൻ ദൈവത്തിന് അതിന് പറയും. I am ever grateful. In the day of my power, my people shall be willing. And in the day of my power, they will not be afraid. In the day of my power, my people shall be willing. And in the day of my power, they will not be afraid. For the glory of God shall cover the earth like the water. Oh.
the name.